പുളി ഇങ്ങോട്ട് പറിച്ച് ഞാൻ എടുത്തിട്ട് വേണ്ട. ഇവിടെ വേറെ എന്തെങ്കിലും നമുക്ക് നട്ടാലോ? ഇവിടെ ചെറുപയറ് ഉഴുന്ന് എല്ലാം നടുമായിരുന്നു. വിഷമില്ലാതെ ഞങ്ങൾ നേരത്തെ നാട്ടുകാർക്കും വീട്ടുകാർക്കെല്ലാം കൊണ്ട് കൊടുക്കാതിരുന്നു. ഞങ്ങളും കഴിഞ്ഞായിരുന്നു. പിന്നെ അതായാലും മരിച്ചെല്ലാം നോക്കാനുണ്ടായിരുന്ന ആള്. ആ പുള്ളിയുടെ മോനാണ് ഇപ്പൊ അവിടെ ഉള്ളത്. എങ്ങോട്ടാ ആ സ്ഥലത്ത് കയറുന്നത്? വേറെ സമയക്കേണ്ടി വരും. എന്റെ അല്ലേ അല്ലേ ഈ സ്ഥലം? എന്റെ അല്ല അല്ല എന്റെ വൈഫിന്റെ. അച്ഛനോട് ഒരു ചർച്ചൊക്കെ ഉണ്ട്. അപ്പം ചർച്ചിൽ ഇന്ന് ആരാധനയുടെ ഭാഗമായിട്ടൊക്കെ ഇന്ന് അച്ഛനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പം ആ കൂട്ടത്തിലൊന്ന് വന്ന് ഇതെല്ലാം ഒന്ന് കാണുകയും ചെയ്യാം. അച്ഛൻ കുറേ നാളായിട്ട് പറയുന്നു ഇവിടെ സ്ഥലമുണ്ട്, അപ്പോൾ വന്ന് കാണണമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇതുണ്ടോ ഉണ്ടോ? മയിലിനെ കാണണമെങ്കിൽ ഇത്ര അടുത്ത് നമുക്ക് മയിലിനെ കാണാൻ പറ്റും. ഓ ഇഷ്ടം പോലെ മയിൽ കേട്ടോ. എൻ്റെ മോനെ ആ അവിടെ അവിടെ നല്ല അടുത്ത് കുറേ അവിടെ ആ കാടിൻ്റെ അകത്ത് കൊഴിഞ്ഞു വീണ് കിടക്കുക. ബെഞ്ചാരോ വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു വ്യത്യസ്തമായ കിടുക്കാച്ചി വീഡിയോയുമായി തിരുനെൽവേലിയിൽ നിന്നാണ്. തിരുനെൽവേലി അല്ലേ സ്ഥലം? അപ്പോൾ തിരുനെൽവേലിയിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ വരുന്നത് കേട്ടോ. നല്ല കിടുക്കാച്ചി വിന്നുമിന്നിലൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇത് കണ്ടോ നിന്ന് കറങ്ങുന്ന കറക്കിഞ്ച. അതുപോലെ തന്നെ ഇവിടെ നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പുളിയെല്ലാം നല്ല സെറ്റായി കിടക്കുക, നിറച്ച് പുളിയാട്ടോ. നമ്മുടെ ഒരു അച്ഛൻ്റെ പറമ്പ് കാണാൻ വേണ്ടി നമ്മൾ ഇവിടെ വന്നത് കേട്ടോ, തിരുനെൽവേലിയിൽ. അപ്പം ഈ പറമ്പിൽ കുറേ പുളിയും അതുപോലെ തന്നെ കുറേ കറ്റാർവാഴയൊക്കെ അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞത്. നമുക്കതെല്ലാം ഒന്ന് പോയി കാണണം. അച്ഛൻ്റെ പറമ്പാവട്ടെ കാണുന്നത്, അച്ഛനെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. രണ്ടാം മോനെ നിറച്ച് പുളി കിടക്കണേ. നമുക്ക് വരുന്ന ഒരു പുളി ഇങ്ങോട്ട് പറിച്ച് ഞാൻ എടുത്തിട്ട് വേണ്ട. എന്റെ മോനെ ഒരു രസമില്ല, കീട് പുളിയാണോ പോ. ഇന്ന് നിങ്ങളെല്ലാം ഞാൻ പുളിപ്പിച്ചിന്ന്. എന്റെ പോന്നോ ഒരു രസമില്ലാടോ, കീട് പുളിയാണ്. ഇതുണ്ടോ അടിപൊളി സ്ഥലമാണോ, നിറച്ച് പുളി ഉണ്ടായി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് കയ്യോടെ ഇങ്ങനെ പറിച്ച് പുളിമരം ഇങ്ങോട്ട് ചായ്ക്കുക. ഇതെന്നിട്ട് ഇങ്ങനെ ഒരു രക്ഷയില്ല, വീട് പുളി. ഇതെല്ലാം പഴുത്ത പുളിയാണ്. ഇവിടെ നമ്മളിവിടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ മൊബൈലെ കളിയൊക്കെയാണ്. അടുത്ത ആള് പുളി നിന്നിട്ട് പൊളിക്കും. നമ്മുടെ പുളി ഇങ്ങോട്ട് പറിക്കുക, സഞ്ചിക്കകത്ത് ഇടുക. കുറച്ചേറെയുണ്ട്, നിറച്ച് പുളിയാ കേട്ടോ. എന്താ നിറച്ച് പുളിയാ. നമ്മളവിടെയൊക്കെ പുളിയൊക്കെ വലിയ മരത്തിന് മുകളിലാണെങ്കിൽ ഇവിടെ ചെറിയ നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ പറിക്കാവുന്ന രീതിയിൽ പുളി നിറച്ചുണ്ട് കേട്ടോ. ഇത് കണ്ട പുളി, ഒരു സഞ്ചി നിറച്ച് പുളി പറിച്ച് കേട്ടോ. ഇനി ഇതുകൊണ്ട് ചമ്മന്തിയൊക്കെ അരച്ച് കഴിക്കാം. തിരുനെല്ലി നല്ല ചൂടാ കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. നമ്മുടെ ബാവുച്ചാനെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ബാവുച്ച ഇവിടെ ഭയങ്കര അംഗം കേട്ടോ. വെള്ളത്തിന് വേണ്ടിയുള്ള അംഗമാണോ ചാ? ഏ ഒരു പശു എല്ലാം വലിച്ചായിരിക്കും. ഇതാണ് നമ്മുടെ ബാവുച്ച കേട്ടോ. ഹായ് ഹായ്. അപ്പൊ നമ്മുടെ ബാവുച്ചാന്റെ പറമ്പ് കാണാൻ വേണ്ടി നമ്മൾ തിരുനെൽവേലിക്ക് വന്നതാണ്. അവർ നമ്മൾ നമ്മുടെ മുഴുവൻ കണ്ട് കേട്ട് പോവാന്ന് വിചാരിച്ചാണ്.
അപ്പൊ പുളിയൊക്കെ ധാരാളം അച്ഛൻ്റെ പറമ്പിൽ നിന്ന് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തോ അല്ലേ, കറ്റാർവാഴ നിറച്ച് കറ്റാർവാഴ മരുന്നുകൾ നട്ടിട്ടുണ്ട്. ഇതെന്നാ ഇവിടെ ബോർവെല്ല, 1000 അടി 1000 അടി താഴ്ചയില് ഉണ്ടല്ലേ. ഇവിടെ കണ്ട നിറച്ച് കറ്റാർവാഴ കൃഷി കേട്ടോ, ഒന്നും പറയണ്ട. നിറച്ച് ഈ ഈ ഒരു ഏരിയ ഫുള്ള് കറ്റാർവാഴ നട്ടേക്കുന്നുണ്ട്. കറ്റാർവാഴ ചെടിയാണ് ഇത് മുഴുവൻ, ഇതിൻ്റെ അകത്ത് മുഴുവൻ നട്ടേക്കുന്നത്. കുറച്ച് കൊണ്ടുപോകണം വീട്ടിൽ, കുറച്ച് വീട്ടിൽ കൊണ്ടുപോയി നടാം. പിന്നെ കുറേ തേക്കും തൈയും ഒക്കെ ആയിട്ട് കിടിച്ചലം. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇവിടെ നല്ല തണുപ്പാണ്. അങ്ങോട്ട് മാറിയാൽ വെയിലെന്ന് പറഞ്ഞാൽ വെയിലാണ്. ഇവിടെ എന്തോ കുളമൊക്കെ ഉണ്ടല്ലോ, ഉണ്ടാ ഇവിടെ വലിയ കുളമൊക്കെ ഉണ്ട്. മയിൽ നിൽക്കുന്നുണ്ടോ അവിടെ? ആ മയിലുണ്ട് കേട്ടോ. മയിലിനെ കാണണമെങ്കിൽ നമുക്ക് നേരിട്ട് പോയി മയിലിനെ കാണാൻ പറ്റും. അതുണ്ടോ മയിൽ നിൽക്കുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ കാട്ടിൻ്റെ ഇടയ്ക്ക് മയിൽ ഉണ്ട്, അവിടെ കണ്ട, അവിടെ കണ്ട മയിൽ കണ്ട. എന്താ മയിലിനെ കാണണമെങ്കിൽ ഇത്ര അടുത്ത് നമുക്ക് മയിലിനെ കാണാൻ പറ്റും. ഓ ഇഷ്ടം പോലെ മയിൽ കേട്ടോ, എൻ്റെ മോനെ. ഇവിടെ നിറച്ച് വെള്ളം ഉണ്ടല്ലോ ചാ, ആണോ മീനുണ്ടോ ചേ? അത് മയിലൊക്കെ നമ്മുടെ ആണോ ചാ? മയിലൊക്കെ നമ്മുടെ ആണോ? എത്ര രൂപ? ഓ 10-20 എണ്ണം ഉണ്ടോ അതിൻ്റെ ഇടയ്ക്ക്? ഒരുപാട് ഈ കുളത്തിനകത്ത് മീൻ വല്ലതും ഉണ്ടോ? ഇവിടെ നമുക്ക് എന്നാ ഇപ്പൊ കൃഷി നടാൻ പറ്റിയുള്ള ഇവിടെ മൊത്തം ഞാനേ എത്ര ലക്ഷം രൂപ, 2-3 ലക്ഷം മുടക്കിയിട്ട് മാവ്, പിന്നെ മാതള നാരകം, പിന്നെ ഒരുപാട് നെല്ലി വെച്ചാ കരിഞ്ഞു പോയി വെള്ളത്തിന്റെ പ്രശ്നം അല്ലേ. അതോടുകൂടി ചാൻ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചേക്ക് വരുന്നു നോക്കാനൊക്കെ. ഓ ശരി, ഇവിടെ വേറെ എന്തെങ്കിലും നമുക്ക് നട്ടാലോ? ഇവിടെ ചെറുപയറെ ഒഴുകുന്ന നടുമായിരുന്നു, വിഷമില്ലാതെ ഞങ്ങൾ നേരത്തെ നോക്കാണ്ടായിരുന്ന ആള്. ആ ആ പുള്ളിയുടെ മോനാണ് ഇപ്പൊ അവിടെ ഉള്ളത്. എങ്ങോട്ടാ? അല്ലേ അല്ല എന്റെ വൈഫിന്റെ. ഞാൻ ഓർത്തിനി ഇതിൻ്റെ അകത്തോട് കേരളം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തിനി വല്ലതും ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഇല്ലേ കൃഷിയൊക്കെ നട്ടേക്കുന്നത്, അവിടോട്ടൊക്കെ ഇനി നമ്മൾ കയറി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചത് വൈഫിൻ്റെ പേരിലാണ്. ഇവിടെ വൈഫിൻ്റെ പേരിലും ഉണ്ട്, അച്ഛൻ്റെ പേരിലും ഉണ്ട്, പിന്നെ ആരുടെയൊക്കെ പേരിലും ഉണ്ട്? ഒന്നുമില്ലല്ലേ. അപ്പം ഈ കിടക്കുന്ന മുഴുവൻ നമ്മുടെ വാവച്ചാൻ്റെ കേട്ടോ. അപ്പം വാവച്ചാൻ്റെ നമ്മുടെ തിരുനെൽവേലിയിലെ ഭൂപ്രകൃതി കാണാൻ വേണ്ടി അച്ഛാ ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്നാ കേട്ടോ. ആ അച്ഛനോട് ഒരു ചർച്ചൊക്കെ ഉണ്ട്, അപ്പം ചർച്ചിൽ ഇന്ന് ആരാധനയുടെ ഭാഗമായിട്ടൊക്കെ ഇന്ന് അച്ഛനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിലൊന്ന് വന്ന് ഇതെല്ലാം ഒന്ന് കാണുകയും ചെയ്യാം. അച്ഛൻ കുറേ നാളായിട്ട് പറയുന്നു ഇവിടെ സ്ഥലമുണ്ട്, അപ്പോൾ ഒന്ന് വന്ന് കാണണമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പുറം തന്നെ ചോളമാണോ വെച്ചത്? ആ അതല്ലേ, അതുകൊണ്ട് അവിടെ എല്ലാം ചോളത്തിൻ്റെ കൃഷിയാണ്. ചോളം ഈ ഈ ഇവിടെ വരാം നമ്മുടെ അല്ലേ. ആ ഫെൻസിങ് ഇതല്ലേ, ഫെൻസിങ് ഇവിടുന്ന് ആൾക്കാരെ തന്നെ ഇടിച്ചാണോ? ഇവിടുന്ന് തന്നെ. ഇവിടെയും ബോർവെൽ അടിച്ചേക്കുവാ? ഓ അങ്ങോട്ട് വരുന്നേ. ആ ആ ആ
ഇവിടെ വരെയാ ഇവിടെ എത്ര അടി അടിച്ചത്? 400? ഇതേ ഉള്ളു വെള്ളം അല്ലേ? അതിലും വെള്ളം ഉണ്ട്. ഇതെന്ന് പറഞ്ഞാലേ ഇതിപ്പം മോട്ടർ വെച്ച് അടിക്കുന്നുണ്ടോ? മോട്ടർ ഇട്ട് കഴിഞ്ഞത് മോട്ടർ അകത്തുണ്ട്. ഓ കാടിനകത്ത് ഞാൻ കേറിയില്ല, അതോട് പേടിച്ചിട്ട് കാട് കണ്ടപ്പോഴേ. മയിലൊക്കെ നോക്കി കണ്ടപ്പോ പാമ്പൊന്നും ഇല്ല അല്ലേ? മയിൽപീലിയൊക്കെ കണ്ടോ? അവിടെ ഒരു വലിയൊരു പീലി അവിടെ കിടപ്പുണ്ടായിരുന്നു നമ്മുടെ ആ വീടിൻ്റെ അവിടെ. അല്ല ഇതുപോലും വണ്ടിക്കകത്ത് കൊണ്ടുപോയ പോലീസ് പിടിക്കും ഇല്ലല്ലേ? അല്ല ഇനി മയിലിന് നമ്മൾ പറിച്ചോണ്ട് പോയതാണെന്ന് വല്ലതും പറഞ്ഞ മയിൽപീല് കടത്തിയ രണ്ട് യുവാക്കൾ. ആ ഇവിടെയും വെള്ളമുണ്ടല്ലേ, പിന്നെന്തിനാ ചെയ്യ് വെള്ളം അടിപ്പിക്കുന്നത്? ഈ മറ്റേ കോൾക്കണ്ടറിൻ്റെ ആവശ്യമില്ലല്ലോ. പറ്റിപ്പോ ഓ ഇവിടുന്ന് നമുക്ക് അവിടെ വരെ ഇല്ലേ സ്ഥലം? അത് ആ വണ്ടി പോകുന്ന ആ റോഡിൻ്റെ അവിടെ, റോഡിൻ്റെ അവിടെ വരെയുണ്ട് സ്ഥലം. ഇവിടെ എന്നാ ഉണ്ട് സ്ഥലം? 300 മീറ്റർ ഉണ്ട് ഇവിടെ അവിടെ വരെ. ഇവിടെ എന്നാ ഉണ്ട് നമുക്ക് മൊത്തം സ്ഥലം? ഇതാ 9 ഏക്കർ. 9 ഏക്കർ ഉണ്ട് നമുക്ക്. 9 ഏക്കറിലാണ് ഇവിടെ മോനെ. എന്തുവാ കൊടുക്കാനാ? ഓ ഇത് തന്നെ നോക്കാൻ ആളില്ലാത്ത നമ്മൾ മേടിച്ചിട്ട് കാര്യം. അല്ല പിന്നെ ഓ സ്കൂൾ പണിയാണല്ലോ അവര്. സ്വന്തം ചർച്ചയുള്ളോ? സ്വന്തമായി ചർച്ച ഉള്ളതല്ലേ. ഓ ഇവിടെ പെരുന്നാൾ കട്ടൊക്കെ നടത്താറുണ്ട്. നമ്മുടെ ബാബുച്ചാൻ്റെ 9 ഏക്കറിൽ വിശാലമായി കിടക്കുന്ന വിശാലമായി കിടക്കുന്ന ചുമ്മാ കിടക്കുന്ന അതല്ലേ? ഓ മൊത്തം ചൂട്, ഇവിടെ നല്ല ചൂടാ കേട്ടോ. നമുക്ക് ആ കാട്ടിലൊന്ന് കയറിയാച്ചാ വല്ലതും ഉണ്ടോ, ജീവനുള്ള വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഈ പശു ഒക്കെ അവരുടെ ആണോ? അതല്ലേ ഇതുണ്ടോ? ഇതെന്തിൻ്റെ ചേച്ചാ? കുയിലിൻ്റെ ആണോ? ഇതെന്താ കുയിലിൻ്റെ ആണോ? മയിലിൻ്റെ ആണോ? മയിലിൻ്റെ അല്ല അണ്ട, അതുവഴി ആ പറിക്കാം കുറച്ച് കൊണ്ടുപോകാം. പൂയംകുട്ടിന്ന് 2500 മൂട്. ഇത് ഇതിന്റെ കൃഷി നടത്താനാ? കൃഷി ചെയ്യാനോ? നല്ല ഡിമാൻഡായിരുന്നു. ണ്ട അവിടെ മയിൽ അല്ല, ഇവിടെ ഒരു 10 എണ്ണം നിപ്പണേ നേരത്തെ കൂട്ടം കൂടി. ദൈവം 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 മയിൽപ്പീല് കിടക്കണ ഇവിടെ ഈ പറമ്പിൽ കൂടെ നടന്നാൽ മതി കേട്ടോ, ഇഷ്ടം പോലെ. ആ മയിൽപ്പീൽ അതേ കിടക്കണം. മയിൽപ്പീല് ആയിരിക്കും ഇതാണ്ട് ഇവിടെ കിടക്കണം. മയിൽപ്പീലിയുടെ ബഹളം എത്ര വേണം? മയിൽപ്പീല് ഇഷ്ടം പോലെ മയിൽപ്പീല്. ഇവിടെ ഈ തണുപ്പുള്ളത് കൊണ്ടായിരിക്കും അല്ലേ ഇവിടെ വന്ന് കിടക്കണേ? അപ്പൊ അതിൻ്റെ തന്നെയാ, മയിലിൻ്റെ തന്നെ ആയിരിക്കും. ഏ മയിലിൻ്റെ ചെറിയ ഇതുപോലെ ആയിരിക്കും. ഇതിൻ്റെ ഇതിൻ്റെ ആ അങ്ങനെ ആയിരിക്കും. തലേ മുള്ളു കൊള്ള, ഇതിൻ്റെ മുള്ളു കൊള്ളല്ലേ. ഇതൊക്കെ എന്താ വെച്ചാൽ സാധനങ്ങൾ? ചെറിയ വനത്തോട്ടം. അതെ അതെ, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ മയിലെല്ലാം നാട് കിട്ടും. ഞാനവിടെ നിന്നപ്പോഴേ കുറേ മയിൽ വരുന്നുണ്ട്.
എന്തോ അതെ ഇവിടെ അവിടുന്ന് ഒരുനോട് വണ്ടി വരാ അശോക വരമോ ഏട്ടൻ ഒരുപാട് കൊണ്ടുവന്നു അതല്ല എന്തിയത് പോലും കാണുന്നില്ല കരിഞ്ഞു പോയി കുറച്ചേറെ മയില് മയിൽപ്പീലി ഇട്ടു കേട്ടോ അവിടെ കുറേ മയിൽ നിൽപ്പുണ്ടായിരുന്നു എല്ലാം നാട് വിട്ടു രക്ഷയില്ല ഒരു സ്ഥലം അതുകൊണ്ട് അവിടെ നിൻ്റെ പിന്നെ ഇവിടെ മുഴുവൻ അതുപോലുള്ള സംഭവങ്ങൾ തന്നെയാണ് നല്ല കാറ്റും വെയിലും കരിഞ്ഞു പോത്തുകൾ കരിഞ്ഞു പോത്തുകൾ ആ അവിടെ അവിടെ നല്ല എടുത്തു കുറേ അവിടെ ആ കാട്ടിൻ്റെ അകത്ത് കൊഴിഞ്ഞു വീണ് കിടക്കും വാഴ ഇഷ്ടം പോലെ ആ എല്ലാം ഈ വലിയ മൂടുകളാ ചാ ഇനി പോരോ പിടിക്കുമ്പോഴേ ആ ഇതൊക്കെ ഉണ്ടായിക്കോളൂ ഇഷ്ടം പോലെ കിട്ടിയോ ചാൻ കിട്ടിയോ ഏ അത് മതി അപ്പം നമ്മളും കറ്റാറ് വാഴ കുറച്ചുകൂടെ പറിച്ച് കേട്ടോ ആ അടിപൊളി സ്ഥലമാണ് പക്ഷേ വെള്ളം ചൂടാച്ച ഭയങ്കര ചൂട് കാരണം ഒന്നും ഏ ആ പാറയൊന്നുമില്ല പക്ഷെ ഇവിടെ എന്തോ ഉണ്ടാകുന്നത് നോക്കിയിട്ട് അതനുസരിച്ച് കൃഷി ചെയ്ത് ഇവിടെ ഒരാൾ നിൽക്കാനുണ്ടെങ്കിൽ ഓക്കെ ആ നോക്കാനൊക്കെ ആൾ വേണം ഇല്ലെങ്കിൽ ചുമ്മാ കരിഞ്ഞു പോകത്തേ ഉള്ളല്ലോ അച്ഛനോട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടെല്ലാം പോയെന്നാ പറഞ്ഞു നോക്കാനാളില്ലാതെ കടന്നു പോയെന്നാ പറഞ്ഞു എന്താ ചേട്ടത് ബോണ്ടയോ ബോണ്ട എടുത്തു ഏ ഇവിടെ എന്തോ എടുത്തേ പേപ്പർ കഴിക്കുന്നു ഇതെന്തോ സത്യപർവ്വത്തിന്റെ ഏത് ഭാഗമാന്ന് പറഞ്ഞേ സത്യപർവ്വത്തിന്റെ ഭാഗം കേരളത്തിന്റെ ബോർഡർ ഇത് കഴിഞ്ഞാ കേരളം ആണല്ലേ സത്യപർവ്വതത്തിന്റെ ബോർഡർ ആണെന്നാണ് പറയുന്നത് ചേന കേട്ടോ തമിഴ്നാടിന്റെ കേരളത്തിന്റെ ബോർഡർ തമിഴ്നാടിന്റെ കേരളത്തിന്റെ ബോർഡർ ഇത് കഴിഞ്ഞാക്ക കേരളമല്ലേ ഇത് കഴിഞ്ഞ കേരളം നമ്മളാ വളവ് വളവ് തിരിഞ്ഞു കഴിഞ്ഞ് പോകുന്ന ഇത് വഴി തന്നെ അല്ലേ അതിനപ്പുറം ഒരു ചെറുതും കൂടെ എടുത്തു കഴിയുമ്പോൾ ഇപ്പൊ ലാഭമായില്ലേ ഇപ്പൊ എല്ലാരും എടുത്തില്ലേ ഞാനും മേടിച്ചു ഒരു കിലോ 150 രൂപ ആവശ്യാനും മേടിച്ചു കേട്ടോ നമ്മുടെ മുള്ള ഇതെന്ത് പറഞ്ഞേ ഇതിന് മുള്ളാത്ത മെഡിസിൻ മെഡിസിൻ അപ്പോൾ നമ്മൾ തിരുനെൽവേലി പോയ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ ആ ഒരു പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു നമ്മുടെ ബാബുചായൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് പോയതാണ് അപ്പോൾ അവിടെയൊക്കെ പോയി അതെല്ലാം കണ്ട് നമ്മുടെ പുളിയും ഒക്കെ പറിച്ച് കുറേ തിന്നു അതുപോലെ തന്നെ ആ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ അപ്പം നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ
നല്ല വെറൈറ്റി സ്ഥലമാണ് നമ്മുടെ ഈ തിരുനെൽവേലി തെങ്കാശി ആ റൂട്ടാണ് നമ്മൾ കണ്ടത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.